മുൻകാലങ്ങളിലൊക്കെ പെൺകുട്ടികൾ തലമുടി കൂടുതലുള്ളതായിരുന്നു സൗന്ദര്യമായി കരുതിയിരുന്നത്. ഇടതൂർന്ന നീളം മുടി ചീകിയൊതുക്കി അതിലൊരു റോസാപ്പൂവും ചൂടി സുന്ദരിമാർ പോകുന്നത് കാണാൻ തന്നെ ഒരു കലയായിരുന്നു. എന്നാൽ ഇന്ന് സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ ആകെ മാറി. വേഷവിധാനങ്ങളിലാകെ പരിഷ്കാരം വന്നപ്പോൾ തലമുടിയുടെയും കഷ്ടകാലം ആരംഭിച്ചു. തലമുടി കൂടുതലുള്ള പെൺകുട്ടികൾ പോലും അതിൻ്റെ നീളം കൂട്ടിയും കുറുക്കിയും വെട്ടിയും പല വിധത്തിൽ ഷേപ്പുകൾ മാറ്റിയും സുന്ദരമായ തലമുടിയെ നശിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. മുടിയുടെ സ്വാഭാവികത നഷ്ടപ്പെടുന്നതോടെ അവ കൊഴിയാനുള്ള സാധ്യതയും കൂടും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. എങ്കിലും മുടി കുറവായി പോയതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് പേർ ഇന്നും ഉണ്ടാവും. തലമുടി തഴച്ചു വളരുന്നതിനുള്ള ചില പ്രതിവിധികൾ ഇതാ ശ്രദ്ധിക്കൂ. ഇവ സ്ത്രീകൾക്ക് മാത്രമല്ല, നല്ല തലമുടി വേണം എന്നാഗ്രഹിക്കുന്ന പുരുഷന്മാർക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ചെമ്പരത്തി താളി പിഴിഞ്ഞ് തലയിൽ തേച്ച് കുളിക്കുന്ന ശീലം മുമ്പുള്ളവർക്കുണ്ടായിരുന്നു. ഇപ്പോഴും ചിലരെങ്കിലും അത് ചെയ്യാറുണ്ട്. ചെമ്പരത്തി ഇല വെളിച്ചെണ്ണയിലിട്ട് കാച്ചി നിത്യവും തലയിൽ തേച്ച് കുളിക്കുന്നത് മുടി തഴച്ച് വളരാൻ നല്ലതാണ്. നെല്ലിക്ക ചതച്ച് പാലിൽ ഇട്ട് വെച്ച് ഒരു ദിവസം കഴിഞ്ഞ് തലയിൽ പുരട്ടി കുളിക്കുക. 3 ദിവസത്തിലൊരിക്കൽ ഇത് ചെയ്യാവുന്നതാണ്. എള്ളിൻ്റെ ഇലയരച്ച് തലമുടിയിൽ പുരട്ടുകയും എള്ളെണ്ണ പതിവായി തലയിൽ തേച്ച് കുളിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പച്ചക്കർപ്പൂരം പൊടിച്ച് വെളിച്ചെണ്ണ മുറുക്കി തേക്കുന്നതും മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഇത്തരം നാട്ടുചികിത്സാ രീതികൾ സ്വീകരിക്കുമ്പോൾ അവ വേണ്ട വിധത്തിൽ ഫലിക്കാതെ ഉള്ള തലമുടിക്ക് തന്നെ ദോഷമാകുമോ എന്ന് സംശയിക്കുന്നവരും ഉണ്ടാവാം. ആയുർവേദ ചികിത്സാ രീതികളും ഔഷധങ്ങളും ഒന്നും തന്നെ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നവയല്ല എന്നറിയുക.